ഫ്രണ്ട്സ് നമുക്കൊരു അബദ്ധം പറ്റി, അതാട്ടാ കാണുന്നത്. പർപ്പിളിൽ നിന്നൊരു ബോക്സ് വന്നിട്ടുണ്ട്. ഞാനപ്പോൾ അത് ധൃതി പിടിച്ച് പൊട്ടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആക്ച്വലി ഹെയർ കളർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ബോക്സ് വന്നേ. എനിക്ക് എന്താണെന്ന് പൊട്ടി കാണാനായിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിൽ പൊട്ടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പർപ്പിളിൽ ഓഫർ ഉണ്ടായിരുന്നു ജൂലൈ 5th തൊട്ട് 11th വരെ, ബൈ 1 get 1. ഞാൻ 2 പ്രൊഡക്ട്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് 2 പ്രൊഡക്റ്റും 2 എണ്ണമായിട്ട്, ദാറ്റ് മീൻസ് ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ അടുത്ത പ്രൊഡക്റ്റ് കിട്ടും, അതിൻ്റെ കൂടെ തന്നെ ആ സെയിം പ്രൊഡക്റ്റ് ഒരെണ്ണം കൂടി ഫ്രീ ആയിട്ട് കിട്ടുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അങ്ങനെ കിട്ടിയില്ല ഗൈസ്. ഇത് സൺസ്ക്രീനാണ്, ഗുഡ് വൈബ്സിൻ്റെ. ഇതിൻ്റെ റിവ്യൂ ഞാൻ യൂസ് ചെയ്തിട്ട് പറയാം കേട്ടോ. പിന്നെ ഇതൊരു ഫേസ് വാഷ് ആട്ടോ. പാക്കേജിങ് ഒക്കെ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചത് എൻ്റെ തെറ്റാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ ഞാൻ വിചാരിച്ച പോലെ പ്രൈസിൽ കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു, കുറച്ച് ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. ഞാൻ ഹെയർ കളർ ചെയ്തതിൻ്റെ വീഡിയോ എടുത്തിട്ടാട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ടാറ്റാ.